ഹലോ അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഷാലോസ് വേൾഡ്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു എളുപ്പമായൊരു ജീരക കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് അത്ര വലിയ സംഭവങ്ങളൊന്നുമില്ല ഇതിൻ്റെ ഉള്ളിൽ, വേഗം ഉണ്ടാക്കി തീർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കണ 1 കപ്പ് ബിരിയാണി അരിയാണ്, പിന്നെ 5 കപ്പ് അതിന് വേവിക്കാനുള്ള വെള്ളവും. എന്നിട്ട് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇത് സോക്ക് ചെയ്ത് വെക്കാൻ. ഒരു അരമണിക്കൂറോളം ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം, നല്ലതാണ്. പിന്നെ അതിനാവശ്യമുള്ളൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകവും ചെറിയ ഉള്ളിയും, പിന്നെ ഒരു 1/2 കപ്പ് തേങ്ങ. ഇത് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ വെള്ളവും മഞ്ഞൾപ്പൊടിയും നമ്മൾ അരിയും ഇട്ടിട്ട് നന്നായി വേവിക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് ഒരു 2-3 വിസിലാകുമ്പോൾ തന്നെ നന്നായി അരി വെന്തിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് അതിൽ ഞാൻ നേരത്തെ വെച്ച ജീരകം വെച്ചാൽ ഞാൻ 1/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. നന്നായി പൊടിച്ചിട്ട് പൗഡർ ആക്കിയിട്ടാണ് ഇതിൽ ആഡ് ചെയ്യണത്. ഇനി വിസിലൊക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് ഞാൻ 1/2 കപ്പ് തേങ്ങയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ആ തിക്നെസ് കൂട്ടാനുള്ള വെള്ളവും. ആദ്യം ഒരു ജാറിൽ നമുക്ക് ഈ തേങ്ങയും പിന്നെ വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം നമുക്ക്. ഇതിലോട്ട് ഞാൻ ചെറിയ ഉള്ളി ആഡ് ചെയ്യുന്നുണ്ട്. ചെറിയ ഉള്ളി ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടി കിട്ടും. അപ്പോൾ ഞാനൊരു 7-8 ചെറിയ ഉള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജീരകക്കഞ്ഞി നന്നായിട്ടൊന്ന് തിക്കായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം യൂസ് ചെയ്തിട്ട് തിക്നെസ് കുറക്കാം, കൂട്ടാം. ഇതിലോട്ട് ഞാൻ ആ അരപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ ശരിക്കും ജീരകത്തിൻ്റെയും ചെറിയ ഉള്ളിയുടെയും നെയ്യിൻ്റെയും ടേസ്റ്റാണ് നന്നായിട്ട് കാണിക്കേണ്ടത്. അപ്പം ഞാനിവിടെ 6 kg നെയ്യാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നെയ്യ് നല്ലോണം ചൂടായതിനു ശേഷം ഞാൻ 3-4 ചെറിയ ഉള്ളിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവണം വരെ വെയിറ്റ് ചെയ്യാം. ഇതിലോട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് വെറുതെയും കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഒപ്പം വല്ല മീൻകറിയോ മീനോ പൊരിച്ചതുണ്ടെങ്കിൽ അതിനിട്ടും കഴിക്കാം. നല്ല ഹെൽത്തി ആയൊരു ഫുഡ് തന്നെയാണ്. അധികം സാധനങ്ങളൊന്നുമില്ല, ഉള്ള സാധനങ്ങൾ നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്നത് തന്നെയാണ്, പ്രത്യേകിച്ച് ഈ കൊറോണ കാലത്ത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.